ഹലോ ഫ്രണ്ട്സ്, ഞാൻ അമ്മുവിൻ്റെ കുട്ടികളെ എങ്ങനെയാണ് മരിച്ചു എന്നുള്ളത് നാളേക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം ഞാൻ നാളെ രാവിലെ ഇൻഷാല്ലാ. പിന്നെ അമ്മു ഓക്കെയാണോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവളോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് അറിയാം. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഞാനൊരു വീഡിയോ എടുത്തിരുന്നത്. അമ്മുദേ ഇപ്പോൾ ഓക്കെയാണ്. ആൾ രണ്ട് ദിവസം ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അവളുടെ ശരീരത്തിൽ എന്ന് പറയുന്നത് അതൊരു സ്കിൻ പ്രോബ്ലമാണ്. അതിൽ ട്രീറ്റ്മെൻറ്റ് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇതുവരെ അകത്തേക്ക് മരുന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. പുറത്താണ് നമ്മൾ ലോഷനും പൗഡറൊക്കെ ഉപയോഗിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും ഒരു മാസം കഴിയാണ്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാനും പറ്റില്ല. നമ്മോ ഇനിയിപ്പോൾ എന്തായാലും കുട്ടികളെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സർജറി അവൾക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അമ്മുവിനോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ ഒരു ഇതിനു വേണ്ടി തന്നെ ഇപ്പം തന്നെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ അപ്പുറത്ത് ആ മണ്ണിൻ്റെ ആ ഒരു ഭാഗത്താണ് മണ്ണ് മന്തിയിട്ട് പ്രസവിച്ച് ഇതാണ്. അപ്പോൾ അമ്മു എന്നല്ല എല്ലാ നായ്ക്കളും അങ്ങനെ തന്നെയാണ്. ഞാൻ ചോദിച്ചപ്പോൾ ഇവൾക്ക് വേണ്ടി തുണിയൊക്കെ വിരിച്ച് ഞാനൊക്കെ റെഡിയാക്കിയായിരുന്നു. പക്ഷേ അവൾ അവിടെ ഒന്നും കിടക്കുന്നില്ല. അവൾ ചെന്ന് ഒരു രണ്ട് മൂന്നിടത്ത് മണ്ണ് മാന്തി കുഴിയാക്കി അവൾക്ക് ഇഷ്ടപ്പെട്ടൊരിടത്താണ് പ്രസവിച്ചത്. നമ്മളെ കഴിച്ചു അവളുടെ വിഷമം കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറി വരുന്നുണ്ട്. രണ്ട് ദിവസം ഞാൻ കുട്ടികളെ അടക്കം ചെയ്ത ആ ഭാഗത്ത് തന്നെയായിരുന്നു കിടത്തമൊക്കെ. ഇപ്പോൾ ദേ ഇങ്ങോട്ട് വന്നു. പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ആൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങി. അവൾക്കുള്ള ഭക്ഷണമൊക്കെ അവിടെയാണ് വെക്കുന്നത്. എന്നുവെച്ചാൽ കുട്ടികളെ അപ്പുറത്ത് അടക്കം ചെയ്തുകൊണ്ട് അവൾ അവിടെ കിടക്കുന്നത്. അമ്മുവിൻ്റെ ആദ്യത്തെ കുട്ടി മരിച്ചിട്ട് അതിനടക്കമൊക്കെ ചെയ്തിട്ട് എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി വരുമ്പോഴത്തേനും അടുത്ത കുട്ടി മരിച്ചു കിടക്കുമായിരുന്നു. വല്ലാത്ത വിഷമമുള്ളൊരു കാര്യമായിരുന്നു. എന്താ വെച്ചാൽ ഇതിന് ഞാനിങ്ങനെ എങ്ങനെ തൊടാണ്ടിരിക്കും. ഇപ്പം അതിന് നല്ല വിഷമമുണ്ട്. അപ്പം ഇങ്ങനെ തൊട്ടും പിടിച്ചൊക്കെയാണ് ഇപ്പം അതിൻ്റെ വിഷമം മാറിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാനിപ്പോൾ അതിന് സ്നേഹം ഇങ്ങനെ കാണിക്കാതെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മരിച്ചു. അതിനാവശ്യ സ്നേഹമാണ്. ഞാൻ ഇന്നിപ്പോൾ ഇതിനെ തൊട്ടോന്ന് പറഞ്ഞിട്ട് ആരെന്ത് പറഞ്ഞാലും ഞാനത് ഇതാക്കില്ല. അവൾക്ക് വേണ്ടത് സ്നേഹമാണ്, അത് ഞാൻ കൊടുക്കും. മനുഷ്യന്മാരിങ്ങനെ നമ്മുടെ അവസ്ഥയൊന്നും മനസ്സിലാക്കാതെയാണ് ചില കാര്യങ്ങൾ പറയുന്നത്. അമ്മുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവളോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളെല്ലാവരും ചോദിച്ചത്. അതുകൊണ്ടാണ് ഈ രാത്രി ഞാൻ വന്ന് ഇപ്പോൾ ഇവിടെ വന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മു അവിടെ മാന്തല്ലേ, മാ ഇങ്ങോട്ട് വാ, മോള് ഇവിടെ വാ. എന്തായാലും അമ്മുവിനെ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ടല്ലോ, ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ ഇത്രയും പേരുണ്ടല്ലോ അവളെപ്പറ്റി ചോദിക്കാൻ. ഇതിപ്പോൾ ചോദിക്കാനും പറയാനും മനുഷ്യന്മാർക്ക് പോലും ആരുമില്ല ഇന്നത്തെ കാലത്ത്. അതിനിടയ്ക്ക് എന്നെപ്പോലെ തന്നെ ഈ മിണ്ടാപ്രാണികളെ അന്വേഷിക്കാനും എവിടെയെന്ന് ചോദിക്കാനുള്ള ആൾക്കാരുണ്ടല്ലോ. ആ നല്ല മനസ്സിന് ഒരായിരം നന്മകൾ ദൈവം തരട്ടെ. പിന്നെ അമ്മുവിനെ ഞാൻ എന്തു വന്നാലും ഞാൻ കൈവിടില്ല. ഞാൻ എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാൻ ജീവിച്ചിരിക്കുന്നവരേക്ക് ഞാൻ അവളെ നോക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.